വെൽക്കം ബാക്ക് ടു അവർ ചാനൽ അഗെയിൻ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് വോൾട്ടാസ് ബേക്കോ വാഷിംഗ് മെഷീനാണ്. വോൾട്ടാസ് എന്ന് പറഞ്ഞ ഇന്ത്യൻ കമ്പനിയും ബേക്കോ എന്ന് പറഞ്ഞ ടർക്കി കമ്പനിയും കൂടെ ചേർന്ന് ഇറക്കുന്ന ഇലക്ട്രോണിക് പ്രൊഡക്ട്സ് ആണ്. ബേക്കോ എന്ന് പറഞ്ഞ ടർക്കി കമ്പനിയും കൂടെ ചേർന്നുള്ളതാണ്. ഇതിൽ നമുക്ക് IFBയിലും അതിലും കിട്ടുന്ന IFB ബോഷ്, അതിൽ കിട്ടുന്ന സാംസങ്, അതിൽ കിട്ടുന്ന പല ഫീച്ചേഴ്സും, അതിൽ കൂടുതൽ ഫീച്ചേഴ്സും ഉണ്ട്. അപ്പോൾ നമുക്കത് എന്തെല്ലാമെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ 1 to 6 kilograms വരെ വരുന്നുണ്ട്. പിന്നെ 1000 RPM, 12 ഇയർ മോട്ടോർ വാറണ്ടി തരുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ് നോക്കാം. ഇത് വോൾട്ടാസ് ബേക്കോ ഹൈജീൻ പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിൽ നമുക്ക് പലതരം മോഡ്സും അവൈലബിൾ ആണ്. ഓൺ ഓഫ് മെയിൻ മിഡ് സ്വിച്ച്, കോട്ടൺ നമ്മുടെ നോർമൽ ഡേയ്സിലൊക്കെ ഇടുന്ന ടൈപ്പ് ഡെയിലി യൂസിന് കോട്ടൺ ഇടാം. ഇച്ചിരി അഴുക്കുള്ള ഡ്രസ്സ് ഡെയിലി യൂസിൻ്റെ ആണെങ്കിൽ കോട്ടൺ ഇടാം. പിന്നെ സിന്തറ്റിക് ഉണ്ട്, പിന്നെ എക്സ്പ്രസ് ഉണ്ട്, നമ്മൾ ഈ ഓഫീസിലൊക്കെ പോകുന്നതിന് സമയത്ത് അതിന് മുമ്പൊക്കെ ഇടാൻ പറ്റുന്ന അതുണ്ട്. പിന്നെ മൺസൂൺ സമയത്ത് ഇച്ചിരി കൂടെ ഉണങ്ങി കിട്ടും. പിന്നെ വൂളൻ ക്ലോത്ത്സ് വരാനുള്ളതുണ്ട്. പിന്നെ ഇൻഫിനിറ്റി പ്രോഗ്രാം പോരാത്തതിന് ഇതിൽ ബ്ലൂടൂത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് മെയിൻ. പിന്നെ ഇത് സ്പിൻ പ്ലസ് ഡ്രെയിൻ, നമ്മൾ കൈ കൊണ്ട് കഴുകിയത് നമുക്ക് ഇതിലൊന്ന് സ്പിൻ ചെയ്ത് ഡ്രെയിൻ ചെയ്തെടുക്കാം. പിന്നെ റിൻസ് ചെയ്യാം. പിന്നെ മിക്സ് ഉണ്ട്, എല്ലാ ടൈപ്പ് തുണിയും ഇടാം. പിന്നെ നമുക്ക് സാരിയൊക്കെ നല്ല കെയർ ചെയ്ത് ചെയ്യേണ്ടതാണെങ്കിൽ പിന്നെ ഡാർക്ക് കളർ ഇളകുന്ന തുണികളൊക്കെ അതിലിടാം. പിന്നെ സ്റ്റെയിൻ എക്സ്പോർട്ട്, ഒരുപാട് അഴുക്കുള്ളത്. പിന്നെ കഫിലും കോൾഡറിലും ഒക്കെ അഴുക്കുള്ളത് അവിടെ ഇടാം. ഇതാണ് അതിൻ്റെ മെയിൻ ഹൈജീൻ പ്ലസ്. ഇത് 3 മണിക്കൂർ വാഷാണ്. ഇത് നമുക്ക് 1000 to 400 RPM വരെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിന് 90 ഡിഗ്രി ടു ടാപ്പ് വാഷ് വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, സെൽഷ്യസ്. പിന്നെ പ്രീ വാഷും വരുന്നുണ്ട്. പിന്നെ സ്റ്റീം ഓൾറെഡി ആക്ടിവേറ്റഡ് ആണ്. നമ്മൾ ഈ സെറ്റ് ചെയ്യുന്ന മോഡിനാണെങ്കിൽ അങ്ങനെ വരത്തില്ല. നമ്മൾ ഈ ഓണിലിട്ടിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് മോഡിടാം. അതിൽ മാത്രമേ നമുക്ക് എല്ലാം അവൈലബിൾ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഹൈജീൻ പ്ലസ് അതുപോലത്തെ ഒരു മോഡ് ഇടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സെറ്റ് ചെയ്തേക്കുന്ന ഇതിന് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ടബ്ബാണ് നൽകുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ടബ്ബാണ് നൽകുന്നത്. പിന്നെ പോരാത്തതിന് ഇത് ഗ്ലാസ് ഫ്രെയിമാണ് വരുന്നത്. മറ്റേ ഇതിലൊക്കെ പ്ലാസ്റ്റിക് ഫ്രെയിമാണ്, ഗ്ലാസ് ഫ്രെയിം. പിന്നെ നമ്മളിപ്പം ഇത് അടച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലോക്കാവും. മെയിൻ തിങ് സേഫ്റ്റി. ഓക്കെ. പിന്നെ ഇതിൽ നമുക്ക് സോഫ്റ്റ്നർ ഒഴിക്കാനുള്ള സ്ഥലം തരുന്നുണ്ട്. ഇവിടെ നമുക്ക് പൗഡറും ഇടാം, നമുക്ക് ലിക്വിഡ് വാഷിൻ്റെയും ഇടാം, അതും ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇവിടെ ഒരു സ്ലൈഡിങ് ടാങ്ക് നൽകുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ പ്രീ വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സോപ്പ് ഇടാം. പിന്നെ ഇവിടെ നമുക്ക് സോഫ്റ്റ്നർ ഇടാം. സോഫ്റ്റ്നർ ഇട്ടിട്ട് ഇവിടെ ഞെക്കി കഴിയുമ്പം അത് ഓട്ടോമാറ്റിക്കലി അൺലോക്ക് ആവും. നമുക്ക് വാഷിംഗ് മെഷീൻ്റെ അകത്തോട്ട് അത് പൊയ്ക്കോളും. പിന്നെ ഇതിൽ വേറൊരു ഫീച്ചർ ആയിരുന്നു, ഇവിടെ കൂടാണ് സ്റ്റീം പോകുന്നത്. ആ പ്ലാസ്റ്റിക് ഫ്രെയിമിൻ്റെ അകത്തോടെ സ്റ്റീൽ പോകും. ഇത് നല്ല ക്വാളിറ്റിയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലാണ് നൽകുന്നത്. പിന്നെ 1000 RPM മോട്ടർ നൽകുന്നുണ്ട് വിത്ത് 12 ഇയർ മോട്ടോർ വാറണ്ടി. പിന്നെ നമുക്ക് ഹൈജീൻ പ്ലസ് ഇട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ ലോക്കാവും. പിന്നെ നമുക്കിവിടെ ഇപ്പോൾ എനിക്ക് 90 ഡിഗ്രി വേണം തുണി കഴുകാൻ. അപ്പോൾ ഞാൻ 90 ഡിഗ്രി ഇപ്പോൾ ഞാൻ 90 ഡിഗ്രി ഇട്ടേക്കാം, അല്ല 30 or 20 or 90 ഡിഗ്രി ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് 1000 RPMഉം 400 RPMൻ്റെ ഇടയ്ക്ക് കൺട്രോൾ ചെയ്യാം. RPM എത്ര വേണമെന്ന് അതനുസരിച്ച് ടൈമിനും വേരിയേഷൻ വരും. അപ്പോൾ നമുക്ക് RPM ഞാൻ 800 ഇടാം, 800. പിന്നെ നമുക്ക് പ്രീ വാഷ് വരുന്നുണ്ട്. പ്രീ വാഷ് നമ്മൾ ഇടാം. അപ്പോൾ ഒരു പ്രാവശ്യം കഴുകി കഴിഞ്ഞ് വീണ്ടും ഒരു റിൻസ് ആൻഡ് ഡ്രെയിനും കൂടി ഇടും. പിന്നെ സ്റ്റീം വാഷ് ഓൾറെഡി ഉണ്ട്. പിന്നെ നമുക്ക് നല്ല അഴുക്ക് പറ്റിയ തുണിയോ അല്ലെ ഒരുപാട് തുണിയോ ഉണ്ടെങ്കിൽ ഹെവി ഇടാം. പിന്നെ എൻഡിങ് ടൈം നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് 24 hour എൻഡിങ് ടൈം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇൻഡിക്കേഷൻ വരും. അത് കഴിഞ്ഞ് നമുക്ക് തുണിയെല്ലാം കഴുകി തീരാതെ ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. ഓപ്പൺ ചെയ്യാൻ പറ്റത്തേ ഇല്ല. അപ്പോൾ
അപ്പോൾ ഇതൊക്കെ തന്നെ ഇതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ്. പിന്നെ നമുക്കിതിന് വോൾട്ടാസ് ബേക്കോ TMS ആണ് മോഡൽ. പിന്നെ ഇതിന് 5 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ 0.09 യൂണിറ്റ് ഇത് പെർ സൈക്കിളിൽ വരുന്നുള്ളൂ. പിന്നെ ഇത് വോൾട്ടാസ് വാഷിംഗ് മെഷീൻ ബേക്കോ WLF TMS മോഡൽ ഫ്രണ്ട് ലോഡ് 6 കിലോഗ്രാംസ്. ഒരു സൈക്കിളിൽ 8 ലിറ്റർ വാട്ടർ കൺസ്യൂമേഷൻ 8 ലിറ്റർ വാട്ടർ കൺസ്യൂമേഷൻ. പിന്നെ എനർജി ഈസ് ലൈഫ് സീലും വരുന്നുണ്ട്. പിന്നെ 5 സ്റ്റാർ റേറ്റിംഗ്. പിന്നെ നമുക്കിത് 15,000 എക്സ്ചേഞ്ചും ഫ്ലിപ്കാർട്ടിൽ ഫ്രീഡം സെയിലിന് നമുക്ക് ലഭിച്ചു. മാർക്കറ്റ് വാല്യൂ വരുന്നത് 30,000 ആണ്. അപ്പോൾ നമുക്കിത് വേറെ ഓഫേഴ്സിനോ അല്ലാത്ത ഇതിനും നമുക്ക് ഇതിലും പ്രൈസ് കുറഞ്ഞോ കൂടിയോ കിട്ടാവുന്നതാണ്. അപ്പോൾ ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ. ദിസ് ഇസ് മീ Uni Talk is there, that's signing off.